അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂഫി കാവ്യങ്ങൾക്ക് ജീവൻ നൽകിയ അതുല്യ പ്രതിഭയാണ് മൗലാന ജലാലുദ്ദീൻ റൂമി. സ്വന്തം ഹൃദയത്തിൽ പേന മുക്കി എഴുതിയ മസ്നവി പോലെയുള്ള ഇരടികൾ ഈ ലോകം നെഞ്ചിലേറ്റുപാടി. എന്നാൽ റൂമിയെ പോലെ നമ്മുടെ മലയാളക്കരയ്ക്ക് സൂഫി ഗീതങ്ങളുടെ തേന്മഴയായി പെയ്തിറങ്ങിയ ഒരു മഹാകവിയുണ്ട്. നമ്മുടെ ഈ നൂറ്റാണ്ടിൽ ജീവിച്ച് ചെറിയ മക്കയായ പൊന്നാനിയിൽ ജനിച്ച് വലിയ മക്കയിൽ ചെന്ന് നാഥനിലേക്ക് പറന്നുയർന്ന സൂഫി ഗീതങ്ങളുടെ പഞ്ചവർണ്ണക്കിളി ഹാജി അബ്ദുർ റസാഖ് മസ്താൻ അദ്ദേഹത്തിന്റെ ചില വരികൾ പാടി തുടങ്ങാം. പഞ്ചവർണ്ണക്കിളി കൂടുവിട്ടാൽ പിന്നെ പഞ്ചായത്താക്കുവാനാരുണ്ടെടാ. പഞ്ചരം മഞ്ചയിൽ വെച്ചങ്ങടച്ചമ്പ് മഞ്ചലക്കാർ വിട്ട് പോരുമെടാ. പഞ്ചവർണ്ണ കിളി കൂടുവിട്ടാൽ പിന്നെ പഞ്ചായത്താക്കുവാനാരുണ്ടെടാ. പഞ്ചവർണ്ണ കിളി കൂടുവിട്ടാൽ പിന്നെ പഞ്ചായത്താക്കുവാനാരുണ്ടെടാ. പഞ്ചരം മഞ്ചയിൽ വെച്ചങ്ങടച്ചമ്പ് മഞ്ചലക്കാർ വിട്ട് പോരുമെടാ. പഞ്ചവർണ്ണ കിളി കൂടുവിട്ടാൽ പിന്നെ പഞ്ചായത്താക്കുവാനാരുണ്ടെടാ. പഞ്ചവർണ്ണ കിളി കൂടുവിട്ടാൽ പിന്നെ പഞ്ചായത്താക്കുവാനാരുണ്ടെടാ. അഞ്ചുമാറാറ് കൊണ്ടഞ്ചാം വിലക്കേറ്റ് അന്ധകാരം തൊട്ട് പിന്താമേടാ. അഞ്ചുമാറാറ് കൊണ്ടഞ്ചാം വിലക്കേറ്റ് അന്ധകാരം തൊട്ട് പിന്താമേടാ. അഞ്ചലക്കാരനും പഞ്ചരൂപത്തിനായി സഞ്ചരിക്കും മുന്നേ കൊഞ്ചാമേടാ. പഞ്ചവർണ്ണ കിളി കൂടുവിട്ടാൽ പിന്നെ പഞ്ചായത്താക്കുവാനാരുണ്ടെടാ. സൂഫി കാവ്യങ്ങളുടെ ആഖ്യാന ഭംഗി അതിന്റെ ഭാഷാ വൈവിധ്യമാണ്. ഇവിടെ ഹാജി അവർകൾ ആത്മാവിനെ ഒരു പഞ്ചവർണ്ണ കിളിയായും ശരീരത്തിനെ അതിന്റെ കൂടായും മനോഹരമായി ചിത്രീകരിക്കുന്നു. റൂഹാകുന്ന പഞ്ചവർണ്ണ കിളി അതിന്റെ കൂടാകുന്ന ശരീരം ത്യജിക്കുന്ന മരണമെന്ന മഹാസത്യത്തെ എത്ര ചിന്തനീയമായാണ് ഇവിടെ വിവരിക്കുന്നത്. പഞ്ചരമെന്നാൽ മൃതദേഹം, മഞ്ചയെന്നാൽ ഖബർ. പഞ്ചര മഞ്ചയിൽ വെച്ചങ്ങടച്ചമ്പ് മഞ്ചലക്കാർ വിട്ട് പോരുമെടാ. പഞ്ചവർണ്ണ കിളി കൂടുവിട്ടാൽ പിന്നെ പഞ്ചായത്താക്കുവാനാരുണ്ടെടാ. പഞ്ചവർണ്ണ കിളി കൂടുവിട്ടാൽ പിന്നെ പഞ്ചായത്താക്കുവാനാരുണ്ടെടാ. ഇരുട്ട് കൂരിരുട്ട്, ഇരുട്ടിന്റെ മഹാപ്രളയം. ആ ഇരുട്ടത്ത് നിന്റെ വിശ്വാസ ദൃഢതയെ ചോദ്യം ചെയ്യാനെത്തുന്ന രണ്ട് കരരൂപികൾ. ഭയപ്പെടുത്തുന്ന രൂപം, അലസരപ്പെടുത്തുന്ന ശബ്ദം, അസ്ഥിയിൽ തുളച്ചു കയറുന്ന നോട്ടം. മലക്കുകൾ വരികയാണ്. രണ്ട് കറുത്തർ ജടാമുടി കൊണ്ട് മടം വേണ്ടി വന്നെന്നടാ. രണ്ട് കറുത്തർ ജടാമുടി കൊണ്ട് മടം വേണ്ടി വന്നെന്നടാ. റബ് റബ് പൂച്ച കണ്ണും തോരത്തേറ്റയും പൗറാലൊച്ചയിട്ട് ചോടുമേടാ. പഞ്ചവർണ്ണ കിളി കൂടുവിട്ടാൽ പിന്നെ പഞ്ചായത്താക്കുവാനാരുണ്ടെടാ. പഞ്ചവർണ്ണ കിളി കൂടുവിട്ടാൽ
വിട്ടാൽ പിന്നെ പഞ്ചായത്താക്കുവാനാരുണ്ടെടാ. ചില പ്രത്യേക അക്ഷരങ്ങൾ, സാങ്കേതിക പദങ്ങൾ സൂഫി കവികൾ ഉപയോഗിക്കുന്നു. പാട്ടിന്റെ മധുരം ചോരാതെ, ഏച്ചുകൂട്ടും മുഴകളുമില്ലാതെ, രചനാ നിയമങ്ങൾ തെറ്റിക്കാതെ, വെണ്ണയിൽ നിന്ന് നൂല് വലിക്കുന്നത് പോലെ സൂഫി ഗീതങ്ങൾ നമ്മുടെ ഹൃദയങ്ങളിൽ തൊട്ടുതലോടുമ്പോൾ എന്തൊരു സുഖമാണ്. പ്രണയമാണ് അതിന്റെ ഇതിവൃത്തം, സംഗമമാണ് അതിന്റെ യാത്രാ ലക്ഷ്യം, സത്യമാണ് അതിന്റെ പ്രമേയം. ഹാജി റസാഖ് മസ്താൻ തന്നെ പാടുന്നു. ഹക്കത് കാട്ടും കാമിൽ മുറബി ഹരം ഹരമായി തമ്പി, ഹരം ഹരമായി തമ്പി. ഹക്കത് കാട്ടും കാമിൽ മുറബി ഹരം ഹരമായി തമ്പി, ഹരം ഹരമായി തമ്പി. ഹവ വിട്ടിടും മുമ്പതിലായി നമ്പി അർശിൽ പറന്നു തുമ്പി, അർശിൽ പറന്നു തുമ്പി. ഹിക്മത്തിൻ കലിമകൾ നീ അറിഞ്ഞോ, ഹിമ്മത്തിലാവാനായി തുനിഞ്ഞോ. ഹൃദയമിൽ നീ, ഹൃദയമിൽ തേടിയും കരഞ്ഞോ. ഹൂവിൽ തെളിഞ്ഞോ, ഹൂവിൽ തെളിഞ്ഞോ. മീമിൽ തിളങ്ങി വിളഞ്ഞു മുരീതായി നീറി വളർന്നിടുവാൻ, നീറി വളർന്നിടുവാൻ. മീമിൽ തിളങ്ങി വിളഞ്ഞു മുരീതായി നീറി വളർന്നിടുവാൻ, നീറി വളർന്നിടുവാൻ. മീമിൽ മദം മതി അബ്ദുറസാഖിനിൽ മികവത് കണ്ടിടുവാൻ, മികവത് കണ്ടിടുവാൻ. ഹിക്മത്തിൻ കലിമകൾ നീ അറിഞ്ഞോ, ഹിമ്മത്തിലാവാനായി തുനിഞ്ഞോ. ഹൃദയമിൽ നീ, ഹൃദയമിൽ തേടിയും കരഞ്ഞോ. ഹൂവിൽ തെളിഞ്ഞോ, ഹൂവിൽ തെളിഞ്ഞോ, ഹൂവിൽ തെളിഞ്ഞോ, ഹൂവിൽ തെളിഞ്ഞോ. അസ്സലാമു അലൈക്കും.